ഹലോ ഫ്രണ്ട്സ്, മൈ വേർഡ് മൈ ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെൽക്കം ടു പറമ്പിക്കുളം ടൈഗർ റിസർവ്. ഞാനിവിടെ ഗൈഡായിട്ടും നാച്ചുറലിസ്റ്റായിട്ടും വർക്ക് ചെയ്യുകയാണ്. എൻ്റെ പേര് മുരുകേശൻ എന്നാണ്. 25 വർഷമായിട്ട് ഞാനിവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആദ്യമായിട്ട് നിങ്ങൾക്ക് ഒരു മരമുത്തശ്ശീനെ പരിചയപ്പെടുത്തരാം. ഇതാണ് നമ്മളെ കന്നിമര തേക്ക് എന്ന് പറയുന്നത്. അതായത് ഏഷ്യയിലെ ബിഗ്ഗസ്റ്റ് ടീക്ക് ട്രീ ആണ്. ഒരു അപ്രോക്സിമേറ്റ്ലി 471 വർഷമുണ്ട് ഈ മരത്തിന്. അതായത് ഇവിടുത്തെ ലോക്കൽ ട്രൈബ്സ്, ഇവിടെ 4 തരം ട്രൈബ്സുകളാണ് ഉള്ളത്. അതിൽ ഒന്നാണ് മലസർ വിഭാഗം എന്ന് പറയും. പിന്നെ മലമലസറുണ്ട്, കാടറുണ്ട്, മുതുവാനുണ്ട്. അങ്ങനെ 4 വിഭാഗ ട്രൈബ്സും ഇതിനെ ഒരു ദൈവമായി കണക്ക് കൂട്ടി. അതായത് കന്നി മീൻസ് വെർജിൻ എന്നാണ് അതിൻ്റെ അർത്ഥം. ഞങ്ങളിത് കന്യകയായിട്ട് ഈ മരത്തിന് ഏപ്രിൽ മാസത്തിൽ ചെറിയൊരു പൂജാകർമ്മങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഇതിനെ പൂജ ചെയ്ത് ഇതിനെ ദൈവമായി കണക്ക് കൂട്ടുകയാണ്. ഇപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കൊച്ചിൻ സ്റ്റേറ്റ് ഫോറസ്റ്റ് ട്രാമ്പേ ഉണ്ടായിരുന്നു 1905 കാലഘട്ടങ്ങളിൽ. ഇപ്പോൾ നാച്ചുറൽ ടീക്ക് ട്രീയും മറ്റ് പലജാതി മരങ്ങളും കട്ട് ചെയ്ത് കൊച്ചിൻ സ്റ്റേറ്റ് ഫോറസ്റ്റ് ട്രാമ്പേ വഴിയാണ് അവർ കൊണ്ടുപോയത്. അതിൽ ഒരെണ്ണം ഇതുപോലെ രക്ഷപ്പെട്ടു. പക്ഷെ പണ്ടത്തെ ഐതിഹ്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ മുറിക്കുമ്പോൾ ഇതിന്ന് ബ്ലഡ് വന്നു എന്നാണ് ഐതിഹ്യം. പക്ഷെ അത് ഇന്നും നിലനിന്ന് പോവുകയാണ് ഇവിടുത്തെ ലോക്കൽ ട്രൈബ്സ്. അതിൽ ഒരെണ്ണം കന്നിമര ടീക്ക് എന്ന് പറയും. ഇതിനെ മുറിച്ചപ്പോഴാണ് ബ്ലഡ് വന്നു എന്നാണ് ഐതിഹ്യം. അതിനാണ് കന്നിമര ടീക്ക് എന്ന പേര് വരാൻ കാരണം. ഇതിനൊരു അവാർഡ് കിട്ടിയിട്ടുണ്ട്. മഹാവൃക്ഷ പുരസ്കാർ അവാർഡ് എന്ന് പറയും. അതായത് വൃക്ഷങ്ങളിൽ മുതുമുത്തശ്ശി എന്ന് പറയുന്നത് കൊണ്ട് ഇതിനെ ഒരു മഹാവൃക്ഷ പുരസ്കാർ, വൃക്ഷങ്ങൾക്ക് കൊടുക്കുന്ന ഒരു അവാർഡാണ് മഹാവൃക്ഷ പുരസ്കാർ. ഡ്യൂറിങ് ബൈ 94-95 കാലഘട്ടങ്ങളാണ് കിട്ടിയത്. ബ്രിട്ടീഷുകാർ മുറിച്ച മരങ്ങളിൽ ഒന്നാണ് ഇത്. 1905 കാലഘട്ടങ്ങളിൽ മുറിച്ചു കൊണ്ടുപോയതിൻ്റെ കുറ്റിയാണിത്. ഇതിന് 350 വർഷം പഴക്കമുണ്ട്. ഈ തേക്ക് മരമാണ്. അപ്പോൾ ഇതിന് 350 വർഷം പഴക്കമുണ്ട്. അപ്പോൾ കാരണം ഇത് നമ്മൾ സെൻറ്റർ വരെ മുറിച്ചിട്ട് നോക്കിയപ്പോഴാണ് അതിൻ്റെ ഏജ് അറിഞ്ഞത്. ഈ ഏജ് നമുക്ക് സിമ്പിളായിട്ട് തിരിച്ചറിയാൻ കഴിയും മൈക്രോസ്കോപ്പ് ഉണ്ടെങ്കിൽ. ഈ മരം മുറിച്ചതിന് ശേഷം അതിൽ ആനുവൽ റിങ്സ് എന്ന് പറയും. ഈ ആനുവൽ റിങ്സ് വെച്ചിട്ടാണ് നമ്മൾ പൊതുവെ വൃക്ഷങ്ങളുടെ ഏജ് കണ്ടുപിടിക്കുന്നത്. ഈ ആനുവൽ റിങ്സ് മഴക്കാലത്ത് വണ്ണം കൂടുകയും വേനൽക്കാലത്ത് വീതി കുറയുകയും ചെയ്യും. അങ്ങനെ ആനുവൽ റിങ്സ് വെച്ചിട്ടാണ് ഇത്. ബ്രിട്ടീഷുകാർ 1905 കാലഘട്ടങ്ങളിൽ മുറിച്ച മരത്തിൻ്റെ കുറ്റിയാണിത്. ഈ മരത്തിൻ്റെ കുറ്റി വെച്ചിട്ടാണ് നമ്മൾ കന്നിമര തേക്ക്, അതായത് കന്നിമര മുത്തശ്ശീന് ഒരു അപ്രോക്സിമേറ്റ്ലി ഏജ് പറയുന്നത് ഈ 471 വർഷം. ഈ കാണുന്നത് പറമ്പിക്കുളം ടൈഗർ റിസർവ് ആണ്. അതായത് ടോട്ടലി 643 സ്ക്വയർ കിലോമീറ്റർ ഉണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ കോർ സോണും ബഫർ സോണും നമുക്ക് തരംതിരിച്ചിട്ടുണ്ട്. നമുക്ക് ബഫർ സോണിൽ മാത്രം ടൂറിസം ഉള്ളൂ. ഒരു 52 സ്ക്വയർ കിലോമീറ്റർ മാത്രം ടൂറിസം. ഈ ടൂറിസത്തിൽ വ്യത്യസ്തമായിട്ടുള്ള സ്റ്റേകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഐലൻഡും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് സ്റ്റേ ചെയ്യുന്നത്. പിന്നെ പാക്കേജ് ട്രക്കിങ്ങുകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ട്രക്കിങ്ങാണ് പഗ്മാർക്ക് ട്രെയിൽ എന്ന് പറയുന്നത്. പഗ്മാർക്ക് ട്രെയിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഷുവർ ടൈഗറിൻ്റെ സൈറ്റിംഗ് ഉണ്ടാവില്ല, എന്നാലും ടൈഗർ കാണാനുള്ള ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ള ഏരിയയാണ് ഈ പഗ്മാർക്ക് ട്രെയിൽ. അപ്പോൾ ഇതിൽ ഈ ഒരു ഭാഗം കാണുന്നത് നമ്മുടെ സുങ്കം റേഞ്ചിൻ്റെ ഒരു ഭാഗമാണ്. ഇവിടെ 4 റേഞ്ചുകളുണ്ട്. അതിലൊരു റേഞ്ചാണ് സുങ്കം റേഞ്ച്, 1ാം റേഞ്ച് എന്ന് പറയും. അതിൽ കാണപ്പെടുന്ന മലനിരകളും കാടുകളും ഒക്കെയാണ്. അതിൽ നമുക്ക് 3ാമത്തെ ഹയസ്റ്റ് പീക്കാണ് പണ്ടാരവര എന്ന് പറയുന്നത്. ഈ പണ്ടാരവര ആ കാണുന്ന പീക്കാണ് ലെഫ്റ്റ് സൈഡിൽ. പിന്നെ നേരെ ഓപ്പോസിറ്റ്, അതായത് ഈ ഫസ്റ്റ് ഡാം കാണുന്നത് തൂണക്കടവ് ഡാം എന്ന് പറയും. ഈ തൂണക്കടവ് ഡാം കൺട്രോൾ നോക്കിക്കഴിഞ്ഞാൽ തമിഴ്നാട്, ബട്ട് ഏരിയ വന്നിട്ട് കേരളയും. 1959 ഡാം കെട്ടിയത്. പിന്നെ ഫിനിഷിംഗ് ആയത് 67-ലും. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്നതാണ് ബംഗോളി മല എന്ന് പറയുന്നത്, ബംഗോളി പീക്ക്. പക്ഷെ നമുക്ക് ഈ പീക്കുകളിലേക്കൊന്നും ട്രക്കിംഗ് ഏരിയകളില്ല. നമ്മൾ കോമൺ ആയിട്ട് എലിഫൻറ്റ് സോങ് നാച്ചുറൽ ട്രെയിൽ, ബിയർ ബാത്ത്, പിന്നെ പഗ്മാർക്ക് ട്രെയിൽ, ഈ ട്രെയിലുകളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കൊടുക്കാറുള്ളത്. പിന്നെ ബാക്കിയുള്ള റേഞ്ചുകളിൽ നമ്മൾ കോറായിട്ടാണ് ഉള്ളത്. പിന്നെ ഇതിൽ കാണപ്പെടുന്ന പലതരം കാടുകളാണ്. മോസ്റ്റ് ഡിസിഡിയസ് ഫോറസ്റ്റ്, ഇലപ്പൊഴിയും കാടുകൾ. പിന്നെ എവർഗ്രീൻ ഫോറസ്റ്റ് എന്ന് പറയും, നിത്യഹരിതവനകൾ. പിന്നെ ഡ്രൈ ഡിസിഡിയസ് ഫോറസ്റ്റ് ഉണ്ട്. നമുക്ക് ഈ ഡ്രൈ ഡിസിഡിയസ് ഫോറസ്റ്റിൽ ടൂറിസം മേഖലയല്ല, നമുക്ക് കുറച്ച് ഭാഗങ്ങളേ ഉള്ളൂ. അത്
വരണ്ട ശുഷ്ക ഇലപൊഴിയും കാടുകൾ എന്നാണ് പറയുന്നത് ഈ ഡ്രൈ ഡിസിഡിയസ് ഫോറസ്റ്റ്. പിന്നെ നമുക്ക് മൗണ്ടൻ ഷോല ഫോറസ്റ്റ് ഉണ്ട്, മൗണ്ടൻ ഗ്രാസ് ലാൻഡുകളുണ്ട്. പിന്നെ അതുകൂടാതെ ഏറ്റവും പ്രധാനം നമുക്ക് പറമ്പിക്കുളത്ത്, അതായത് ഓപ്പൺ ഗ്രാസ് ലാൻഡ് എന്ന് പറയും, വയലെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് 138ഓളം വയൽസുകളുണ്ട്. ഈ വയൽസുകൾ ഉള്ളത് കൊണ്ടാണ് പറമ്പിക്കുളം മേഖലയിലെ ഏറ്റവും കൂടുതൽ ആനിമൽസ് കാണപ്പെടുന്നത്. കാരണം മഴക്കാലത്തും വേനൽക്കാലത്തും ഒരേപോലെ പച്ചപ്പുള്ള ഒരു പ്രദേശമാണ് ഈ ഓപ്പൺ ഗ്രാസ് ലാൻഡ്. നല്ല ചതുപ്പ് ഭാഗങ്ങളുള്ള ഗ്രാസ് ലാൻഡുകൾ. ഈ ഗ്രാസ് ലാൻഡ് ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ആനിമൽസ് കാണപ്പെടുന്നത്. പിന്നെ നമുക്ക് ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ മലനിരകളാണ്. ഈ പറമ്പിക്കുളം ലാൻഡ്സ്കേപ്പ് പറഞ്ഞ ഒരേ പ്ലെയിനാണ്. അതായത് ലെഫ്റ്റ് സൈഡ് നോക്കിക്കഴിഞ്ഞാൽ നെല്ലിയാമ്പതി മലനിരകളും, ഓപ്പോസിറ്റ് റൈറ്റ് സൈഡ് നോക്കിക്കഴിഞ്ഞാൽ വാൾപ്പാറ ഏരിയയും ചാലക്കുടി, അങ്ങനെ മലനിരകളാണ്. റൈറ്റും ലെഫ്റ്റ് നെല്ലിയാമ്പതിയോടുകൂടി വന്ന് ചേരുന്നത്. പിന്നെ നിങ്ങൾ കയറി വരുന്ന ഒരു ഭാഗമുണ്ട്, ആനമല ടൈഗർ റിസർവ്, അതും മലനിരകളാണ്. അപ്പോൾ പറമ്പിക്കുളം നല്ലൊരു പ്ലെയിൻ സ്ഥലമായതുകൊണ്ടാണ് ആ ഗ്രാസ് ലാൻഡ് കിട്ടുന്നത്. ആ ഗ്രാസ് ലാൻഡിൽ ഏറ്റവും കൂടുതൽ ആനിമൽസ് കാണാൻ സാധ്യതയുള്ളത് കൊണ്ട് നമുക്ക് വരുന്ന ഗസ്റ്റുകൾക്ക് പറമ്പിക്കുളം വന്നിട്ട് ഇതുവരെ ഒരു പുള്ളിമാനും പോലും കാണാണ്ട് പോയ ചരിത്രവുമില്ല, കാണാത്ത ആൾക്കാരുമില്ല. അപ്പം ഇന്ന് വന്നിട്ടുള്ള ഈ ഗസ്റ്റുകളിൽ നമുക്ക് ആദ്യം തന്നെ വരവേൽപ്പ് തന്നത് ആദ്യം മയിലായിരുന്നു. എന്നാലും അതിനുശേഷം ഞങ്ങൾ ആന കണ്ടു, പുള്ളിമാന് കണ്ടു, മ്ലാവ് കണ്ടു, നമ്മുടെ കാട്ടുപോത്ത് എന്ന് പറയുന്ന കാട്ടി കണ്ടു. അതായത് പശുവർഗത്തിൽപ്പെട്ട ഒരു ഇനമാണ് കാട്ടി. എല്ലാവരും തെറ്റിദ്ധരിക്കും കാട്ടുപോത്തെന്നും. കാട്ടുപോത്തല്ല, അത് കാട്ടി എന്നാണ് മലയാളത്തിൽ ഒറിജിനൽ പേര്. ഇന്ത്യൻ ഗോർ എന്ന് പറയും. കടുവയുടെ പ്രധാനപ്പെട്ട ആഹാരം കൂടിയാണ് കാട്ടി. പിന്നെ രണ്ടാമത് മ്ലാവ് എന്ന് പറയും. നമ്മൾ സാധാരണ കോമൺ ആയിട്ട് പറയുന്ന സാമ്പാടിയർ എന്ന് പറയും, അല്ലെങ്കിൽ മ്ലാവ്, അല്ലെങ്കിൽ കടമാൻ, അല്ലെങ്കിൽ കലൈമാൻ എന്നൊക്കെ പറയും. ഇതാണ് കടുവയുടെ പ്രധാനപ്പെട്ട ആഹാരം. പിന്നെ നമുക്ക് ഒരു 35 to 40ഓളം കടുവകളുണ്ട് പറമ്പിക്കുളത്ത്. ഒരു 80 മുതൽ 110 വരെ പുള്ളിപ്പുലികളും സാധ്യതയുണ്ട്. കാരണം നമ്മുടെ ക്യാമറ ട്രാപ്പിൽ കിട്ടിയിട്ടുള്ള സെൻസസ് പ്രകാരമാണിത് കണക്ക്. പിന്നെ ഇതല്ല കൂടാതെ വൈൽഡ് ഡോഗ്സ് ഉണ്ട്, ബ്ലാക്ക് പാന്തറുകളുണ്ട്. പിന്നെ മാൻവർഗ്ഗങ്ങളിൽ അങ്ങനെ തന്നെ 4 തരം മാനുകളുണ്ട്. കുരങ്ങ് വർഗ്ഗങ്ങളിൽ 5 തരം കുരങ്ങുകളുണ്ട്. പിന്നെ ഇൻസെക്റ്റ്, പ്ലാന്റ്സുകൾ, ഓർക്കിഡുകൾ, ഇതെല്ലാം തന്നെ ഉണ്ട്. ഇവിടെ വരുന്ന ടൂറിസ്റ്റ് ആയാലും പിന്നെ നമുക്ക് സ്റ്റുഡൻസിന് ഫ്രീ നാച്ചുറൽ ക്യാമ്പ് പറഞ്ഞിട്ട് ഒരു പ്രോഗ്രാം കൊടുക്കുന്നുണ്ട്. ആ നാച്ചുറൽ ക്യാമ്പ് വന്നാലും ഇവിടെ വന്നിട്ട് ആരും സന്തോഷപൂർവ്വം അല്ലാതെ സങ്കടപ്പെട്ടു പോയവരില്ല.